കാണുന്നതല്ലോ, അതുപോലെ ഇവിടെ ഈത്തപ്പനയാണ് കാണുന്നത്. അപ്പോൾ പോകുമ്പോൾ ഉള്ള കാഴ്ചയാണ് ഈ കാണിക്കുന്നത്. കാണാൻ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല ഈത്തപ്പഴം കിട്ടും, റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഈത്തപ്പന കട്ട് ചെയ്ത് അതിൻ്റെ കരിമ്പ് എടുക്കുന്നുണ്ട്. നമ്മളെ തെങ്ങും കരിമ്പൊക്കെ നമ്മളെ നാട്ടിലെടുക്കുമല്ലോ, അതുപോലെ ഇവിടെ ഈത്തപ്പനൻ്റെ കരിമ്പ് കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. 5 റിയാൽ 6 റിയാലിനൊക്കെയാണ് അവർ നമുക്ക് തരേണ്ടത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. കത്തിയൊക്കെ ഉപയോഗിച്ചാണ് അവരിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് പാക്കാക്കി തരുന്നുണ്ട്. നല്ല കത്തിയില്ല, ചൂട് ഇനി വേറെ അട്ട കൊടുക്കാൻ അട്ട കൊടുക്കാൻ क्या है नीचे हाथ ए जोरस ना करे तो लोरे दिखे जे आम आंगुल सुद्धा दुखी काम दिले या पुंज तो काटबो ওই যে ফাইলে দিলাম এই নিচে ফাট পানির তো পানি ক্লিয়ার এই তো আমি কইতে ভালো ভালো লাগে তো মানুষ করে هذا في بي لا لا كيف هذا تيست جيب تيست كده صغير تيست انا برسل له انا ما मजा आ रहा पानी में जा डूब जाओ
ഇവിടുന്ന് ഒന്നും ഉണ്ടാക്കല്ലേ ഒന്നൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ചെമ്മരിയാടാ. ഇവിടെ വളക്കണില്ല.